ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്നിവിടെ പറയാൻ പോകുന്നത് ഐ സി ഐ പുതിയ സ്കീം വരുന്ന സമയത്ത് സെൽഫ് പേസ്ഡ് ഓൺലൈൻ മൊഡ്യൂൾ എന്നുള്ള ഒരു സംഭവം വന്നിട്ടുണ്ട്. ഇതെന്താണ് എന്ന് പലർക്കും അറിയില്ല. പലരും മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഇത് എന്താ സംഭവം, എങ്ങനെയുണ്ട്, എല്ലാവരും എഴുതണോ, ഫൈനൽ മാത്രമാണോ, ഇത് ഇൻ്റർമീഡിയറ്റ് എപ്പോഴാണോ എഴുതേണ്ടത്, ഒരുപാട് ഡൗട്ട് ഉണ്ട്. അപ്പോൾ നമ്മളിതിനെ പറ്റിയിട്ട് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു വീഡിയോ എന്നോട് ചെയ്യുന്നത് എല്ലാ കാര്യങ്ങളും ഇതിൻ്റെ എ ടു സെറ്റ് കാര്യങ്ങൾ നമ്മൾ പറയുന്നുണ്ട്. ആദ്യം പറയുന്നത് ഇത് ആർക്ക് അപ്ലിക്കബിൾ ആവും, എപ്പോൾ അപ്ലിക്കബിൾ ആവും, എപ്പോൾ എഴുതണം, എങ്ങനെ എഴുതണം, എത്ര മാർക്കാണ് തുടങ്ങിയ കാര്യങ്ങളാണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആയി ഫസ്റ്റ് കാര്യങ്ങൾ ഫസ്റ്റ് പറയാം. അതിനുശേഷം സിലബസ്, ഈ സിലബസിനെ പറ്റി പറയുമ്പോൾ ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ഒരു സംശയമില്ല. പക്ഷേ ഈ സബ്ജക്റ്റിനെ പറ്റി നമുക്കിപ്പോൾ എന്തെങ്കിലും പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ഇത് നമുക്ക് ഇതിൻ്റെ ഒരു ബുക്ക് വന്നാലോ മെറ്റീരിയൽ പറഞ്ഞു വന്നാലോ നമുക്കറിയാൻ പറ്റുള്ളൂ ഈ സബ്ജക്റ്റൊക്കെ എത്രത്തോളം പഠിക്കാനുണ്ട്, ഏതാണ് ടഫ്, ഏതാണ് സിമ്പിളായിട്ടുള്ളത്, പാസ്സാവാനൊന്നും കൂടെ എളുപ്പം, അങ്ങനെ തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമുക്കിത് ഇതിൻ്റെ മെറ്റീരിയൽ വന്നാൽ മാത്രമേ നമുക്ക് കറക്റ്റ് പറയാൻ പറ്റുള്ളൂ. ഇപ്പോൾ നിലവിൽ നമുക്ക് ഇതൊക്കെയാണ് സബ്ജക്റ്റ് എന്ന് പറയാം. ഓക്കെ, ഫസ്റ്റ് ഞാൻ പറയാം ഇതാരാണ് അപ്ലിക്കബിലിറ്റി തുടങ്ങിയ കാര്യങ്ങളൊക്കെ. ഫസ്റ്റ് പറയുന്നത് ഇപ്പോൾ ഈ ജൂൺ ഫസ്റ്റിന് ശേഷം ഒരു കുട്ടി ഇൻ്റർമീഡിയറ്റ് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തായാലും ഈ നാല് മൊഡ്യൂൾസും വരും, സെറ്റ് എയും ബിയും സിയും ഡിയും വരും. ഓക്കെ, അപ്പോൾ നിങ്ങളെ പറ്റിയാണ് ഫസ്റ്റ് ഞാൻ പറയുന്നത്. അതിനുശേഷം എക്സിസ്റ്റിംഗ് സ്റ്റുഡൻസിനെ വേണ്ടിയിട്ട് പറയും. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഇൻ്റർമീഡിയറ്റ് ബോത്ത് ഗ്രൂപ്പ് പാസ്സായി, ബോത്ത് ഗ്രൂപ്പ് ഇൻ്റർമീഡിയറ്റ് പാസ്സായി. എക്സിസ്റ്റിംഗ് സ്റ്റുഡൻസ് അല്ല, പുതിയതായിട്ട് വന്ന സ്റ്റുഡൻസ് ഫസ്റ്റ് ജൂലൈ 2023 ശേഷം ഇൻ്റർമീഡിയറ്റ് രജിസ്റ്റർ ചെയ്യുന്ന സ്റ്റുഡൻസിനെ പറ്റിയാണ് ഫസ്റ്റ് ഇവിടെ പറയുന്നത്. ഓക്കെ, നിങ്ങൾ ഇൻ്റർൻ്റെ രണ്ട് ഗ്രൂപ്പ് പാസ്സായി, ബോത്ത് ഗ്രൂപ്പ് പാസ്സായി, ഇൻ്റർ പാസ് അല്ല, ബോത്ത് ഗ്രൂപ്പ് കേട്ടോ, സിംഗിൾ ഗ്രൂപ്പ് അല്ല, ബോത്ത് ഗ്രൂപ്പ്, നിങ്ങളൊരു കണ്ടീഷനാണത്, ബോത്ത് ഗ്രൂപ്പ് പാസ്സായി. ഓക്കെ, അതിനുശേഷം ഫൈനലിൽ രജിസ്റ്റർ ചെയ്തു, ഫൈനലിൽ രജിസ്റ്റർ ചെയ്തു. ഈ സമയത്ത് തന്നെ നിങ്ങൾ ആർട്ടിഫിഷ്യൽ രജിസ്റ്റർ ചെയ്യുക. ഈ ഫൈനലിൽ രജിസ്റ്റർ ചെയ്തിട്ട് രണ്ട് മാസത്തെ ആർട്ടിഫിഷ്യൽ പീരീഡ് ഉണ്ട്, രണ്ട് മാസമല്ല രണ്ട് വർഷത്തെ ആർട്ടിഫിഷ്യൽ പീരീഡ് ഉണ്ട്. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ എന്ത് ചെയ്യും, ഫൈനൽ എക്സാം അപ്പിയർ ചെയ്യലോ. ഇതിൻ്റെ ഇടയിലാണ് ഈ എക്സാം എഴുതേണ്ടത്. ഏത് സെൽഫ് പേസ്ഡ് ഓൺലൈൻ മൊഡ്യൂൾ എന്നുള്ള ഈ നാല് സെറ്റ് എക്സാം എഴുതേണ്ടത്. ഇത് എപ്പോൾ വേണമെങ്കിലും നമുക്ക് എഴുതാം. ഏകദേശം ഒരു 2.5 ഇയേഴ്സ് നമുക്ക് കിട്ടും ഇതിൻ്റെ ഇടയിൽ. ഈ ആർട്ടിഫിഷ്യൽ ഫൈനൽ രജിസ്ട്രേഷൻ മുതൽ ഫൈനൽ എക്സാമിൻ്റെ ഇടയിൽ ഏകദേശം ആർട്ടിഫിഷ്യൽ ഇൻക്ലൂഡിങ് ആർട്ടിഫിഷ്യൽ 2.5 വർഷം നമുക്ക് ടൈം കിട്ടും. ഇതിൻ്റെ ഉള്ളിൽ എപ്പോൾ വേണമെങ്കിലും നമുക്ക് എഴുതാം. ഇതുവരെ വീട്ടിൽ വെച്ചിട്ട് എഴുതാം, അതുപോലെ ഐസിഐ സെൻറ്ററിൽ പോയിട്ട് എഴുതാം, അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. ഇതിനെ പറ്റിയൊരു ക്ലാരിറ്റി വന്നിട്ടില്ല. എന്തായാലും വരും ദിവസങ്ങളിൽ നമുക്ക് നോട്ടിഫിക്കേഷൻ പ്രതീക്ഷിക്കാം. അടുത്തത് എക്സിസ്റ്റിംഗ് സ്റ്റുഡൻസ് ഇൻ്റർൻ്റെ 8 പേപ്പേഴ്സ് കംപ്ലീറ്റ് ചെയ്ത് വിചാരിക്കുക. 8 പേപ്പേഴ്സ് കംപ്ലീറ്റ് ചെയ്ത് ഫൈനൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനത്തെ സ്റ്റുഡൻസിനാണെന്നുണ്ടെങ്കിൽ സെറ്റ് സിയും സെറ്റ് ഡിയും എക്സംപ്റ്റഡ് ആണ്, രണ്ട് സെറ്റും എക്സംപ്റ്റഡ് ആണ്. ഇനി ഇൻ്റർലെ 7 പേപ്പേഴ്സാണ് ക്ലിയർ ചെയ്ത് വരിക. ഇപ്പോൾ എന്തെങ്കിലും കാരണം കൊണ്ട് ഒരു ഗ്രൂപ്പ് പാസ്സായി, അപ്പുറത്തെ രണ്ടാമത്തെ ഗ്രൂപ്പിൽ 2 പേപ്പർ ക്ലിയർ ചെയ്തു, അങ്ങനത്തെ സിറ്റുവേഷനൊക്കെ ആണെന്നുണ്ടെങ്കിൽ മൊത്തം 6 പേപ്പർ ക്ലിയർ ആയല്ലോ. അത് 6 പേപ്പർ എക്സംപ്ഷൻ കിട്ടിയാണ് പറഞ്ഞത്, 4+2 പേപ്പർ എക്സംപ്ഷൻ. അങ്ങനെ എങ്ങനെയെങ്കിലും 7 പേപ്പർ അല്ലെങ്കിൽ താഴെ ക്ലിയർ ചെയ്തിട്ടുണ്ടോ എന്നുണ്ടെങ്കിൽ സെറ്റ് സിയോ സെറ്റ് ഡിയോ ആണ് എക്സംപ്റ്റഡ് ആവുക. ഇത് എന്തുകൊണ്ട് സെറ്റ് ഡി ഓർ സി എന്ന് പറയുന്നത് എന്താ എന്ന് വെച്ചാൽ നമുക്കിതിനെപ്പറ്റി ക്ലിയർ ആയിട്ടുള്ള ഡീറ്റെയിൽസ് അറിയില്ല. എങ്ങനെയാണ് ഇവർ പറഞ്ഞത്, ഏതൊക്കെ പേപ്പർ ഇൻ്റർവിൽ പാസ്സായി കഴിഞ്ഞാൽ സെറ്റ് സി എഴുതുക അല്ലെങ്കിൽ സെറ്റ് ഡി എക്സംപ്റ്റഡ് ആക്കുക എന്നുള്ള, അപ്പോൾ ഇതിനെ പറ്റിയൊരു ഡീറ്റെയിൽഡ് നോട്ടിഫിക്കേഷൻ വരാനുണ്ട്. ഓക്കെ, ഇപ്പോൾ നിലവിൽ ഇതിനെ പറ്റിയ ഡീറ്റെയിൽഡ് വന്നിട്ടില്ല, എന്തുകൊണ്ടാണ് ഓർ എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഏതൊക്കെ പേപ്പറാണ് ഈ 7 പേപ്പർ ക്ലിയർ ചെയ്താൽ, അല്ലെങ്കിൽ 7 പേപ്പർ ക്ലിയർ ചെയ്ത സ്റ്റുഡൻസിന് ഏതൊക്കെ പേപ്പർ എക്സംപ്റ്റഡ് ആണ്, സെറ്റ് സി ആണോ സെറ്റ് ഡി ആണോ എക്സംപ്റ്റഡ് തുടങ്ങിയ കാര്യങ്ങൾ ഇവിടെ നോട്ടിഫിക്കേഷൻ വരുന്നുണ്ട്. അത് ഐ സി എന്തായാലും വളരെ പെട്ടെന്ന് തന്നെ ഒരു നോട്ടിഫിക്കേഷൻ ഇറക്കും. ഇതിന് ഡീറ്റെയിൽസ് പറഞ്ഞിട്ട് ഒരു നോട്ടിഫിക്കേഷൻ എന്തായാലും ഇറക്കും. നെക്സ്റ്റ്, ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയ സ്ലൈഡാണ്. കാരണം ഇത് ഒരുപാട് പേർക്ക് ഡൗട്ട് വന്നിട്ടുണ്ട്, ഇത് എങ്ങനെയാണ്, അതായത് ആൾറെഡി നമ്മളൊരു ഗ്രൂപ്പ് കംപ്ലീറ്റ് ചെയ്ത് വിചാരിക്കാം. അല്ല എന്നുണ്ടെങ്കിൽ നവംബർ 2023 ഒരു ഗ്രൂപ്പ് കംപ്ലീറ്റ് ചെയ്യും. ഓക്കെ, നവംബർ 2023 നമ്മളൊരു ഗ്രൂപ്പ് കംപ്ലീറ്റ് ചെയ്യും. ഈ ഒരു സിറ്റുവേഷനിൽ എങ്ങനെയാണ് കാര്യങ്ങൾ ചെയ്യാന്നുള്ളത്, നമ്മൾ 2023 നവംബറിൽ അല്ലെങ്കിൽ ഇതിന് മുന്നേ ഒരു ഗ്രൂപ്പ് കംപ്ലീറ്റ് ചെയ്തു, അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് 2024 പുതിയ സ്കീമിൽ നമ്മൾ അടുത്ത ഗ്രൂപ്പ് എഴുതണം. ഇപ്പോൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, ഇപ്പോൾ ഞാൻ ഫസ്റ്റ് ഗ്രൂപ്പ് ആൾറെഡി പാസ്സായി വിചാരിക്കാം, ഫസ്റ്റ് ഗ്രൂപ്പ് നവംബർ 2023 അല്ലെങ്കിൽ ആൾറെഡി പാസ്സായിട്ടുണ്ട് വിചാരിക്കുക. അപ്പോൾ ഞാൻ മെയ് 2024 ഞാൻ എഴുതേണ്ടതാ ഗ്രൂപ്പ് 2 എഴുതണം. ഓക്കെ, ഗ്രൂപ്പ് 2 എന്തായാലും ഞാൻ അപ്പിയർ ചെയ്യണം. പക്ഷേ ഇതിലാകെ 3 പേപ്പറല്ലേ ഉള്ളൂ. അപ്പോൾ ഐ സി ഐ പറയുന്നത് എന്താ വെച്ചാൽ, സെറ്റ് ബി കൂടെ സെൽഫ് പേസ്ഡ് ഓൺലൈൻ മൊഡ്യൂളിൻ്റെ സെറ്റ് ബി കൂടെ അപ്പിയർ ചെയ്യണം പറഞ്ഞാൽ, സെറ്റ് ബി പറഞ്ഞാൽ എന്താ, എസ് സി എം ബി ആണ്. ഓക്കെ, സെറ്റ് ബി പറഞ്ഞാൽ പക്ക എസ് സി എം ബിയുടെ ഒരു രൂപമാണ്. എസ് സി എം ബി വേറെ രൂപമല്ല, എസ് സി എം ബി തന്നെയാണ്. 99.9% എസ് സി എം ബി ആണ്. അപ്പോൾ ഗ്രൂപ്പ് 2+ സെറ്റ് ബി, ഇത് രണ്ടും കൂടെ നമ്മൾ അപ്ലൈ ചെയ്യണം. പക്ഷേ ഈ സെറ്റ് ബി എന്നുള്ളത് സെൽഫ് പേസ്ഡ് ഓൺലൈൻ മൊഡ്യൂളിൽ എപ്പോൾ അപ്ലൈ ചെയ്യണം എന്നുള്ളത് പറയണമെങ്കിൽ, അവർ പറഞ്ഞത് മെയ് 2024 എക്സാം കഴിഞ്ഞതിന് ശേഷം പാസ്സായി, ആ സ്റ്റുഡൻറ്റ് പാസ്സായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ മെമ്പർഷിപ്പ് അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ ഇത് ചെയ്താൽ മതി, ഈ സെറ്റ് ബി ചെയ്താൽ മതി. ഓക്കെ, സെറ്റ് ബി മെയ് എക്സാമിന് ശേഷം മെമ്പർഷിപ്പിന് അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ ചെയ്താൽ മതി. ഓക്കെ,
ഇനി അടുത്തതായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഞാൻ ആൾറെഡി ഞാൻ ഗ്രൂപ്പ് ടു കംപ്ലീറ്റ് ചെയ്ത് വിചാരിക്കാം. ആൾറെഡി ഞാൻ ഗ്രൂപ്പ് ടു കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഇനി അടുത്തത് മെയ് 2024 ഞാൻ എഴുതേണ്ടത് ഏതാ? ഗ്രൂപ്പ് വൺ എഴുതണം. ഗ്രൂപ്പ് വൺ എഴുതണം. പുതിയ സ്കീമിൽ ഗ്രൂപ്പ് വൺ എഴുതണം. ഇതിൻ്റെ കൂടെ ഐ സി എ പറയുന്നത് മൊഡ്യൂൾ എ കൂടി എഴുതണം എന്നാണ് പറഞ്ഞത്. മൊഡ്യൂൾ സെറ്റ് ചെയ്യേ. ഈ സെറ്റ് ചെയ്യേ എന്ന് വെച്ചാൽ നിങ്ങൾ നോക്കിയിട്ടുണ്ടെങ്കിൽ അറിയാം, അല്ലെങ്കിൽ തൊട്ട് മുന്നേ ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. സെറ്റ് ചെയ്യേ എന്ന് വെച്ചാൽ ഏതാ? ലോയാണ്. അതായത് കമ്പനി ലോ, സെക്യൂരിറ്റി ലോ, എക്കണോമിക് ലോ, ഇതാണ് സംഭവം. അപ്പോൾ ഗ്രൂപ്പ് വണ്ണിൻ്റെ കൂടെ ഇതുകൂടി എഴുതണം. ഇത് എപ്പോൾ എഴുതണം? അവിടെയാണ് നേരത്തെ പറഞ്ഞ സെയിം, അതായത് ഈ പറഞ്ഞ പോലെ തന്നെ മെയ് 2024 എക്സാം കഴിഞ്ഞതിന് ശേഷം പാസ്സായിട്ടുണ്ടെങ്കിൽ മെമ്പർഷിപ്പിന് അപ്ലൈ ചെയ്യേണ്ടതിന് മുന്നായിട്ട് ഈ എക്സാം എഴുതിയാൽ മതി. ഈ ഒരു മൊഡ്യൂളിൽ കംപ്ലീറ്റ് ചെയ്താൽ മതി. ഇനി ഇതിലൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഒരു സ്റ്റുഡൻറ്റ് ആൾറെഡി ഒന്നും പാസ്സായിട്ടില്ല വരിക, ഫസ്റ്റ് ഗ്രൂപ്പും പാസ്സായിട്ടില്ല, സെക്കൻഡ് ഗ്രൂപ്പും പാസ്സായിട്ടില്ല, നവംബർ 2023 ഇങ്ങനത്തെ സിറ്റുവേഷൻ ആണ് എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും എന്നുള്ള പറയാം. അപ്പോൾ കുട്ടി ഓട്ടോമാറ്റിക്കായിട്ട് നവംബർ 2023 ഫസ്റ്റ് ഗ്രൂപ്പ് പാസ്സായിട്ടില്ല, സെക്കൻഡ് ഗ്രൂപ്പ് പാസ്സായിട്ടില്ല, അങ്ങനെ ആകുമ്പോൾ ഗ്രൂപ്പ് വൺ നമ്മൾ എന്തായാലും മെയിൽ എഴുതണമല്ലോ. അപ്പോൾ ഒന്നുകിൽ നമുക്ക് ഗ്രൂപ്പ് വൈസ് എഴുതാം, അല്ലാന്നുണ്ടെങ്കിൽ ബോത്ത് ഗ്രൂപ്പ് എഴുതാം. അപ്പോൾ ഞാൻ ബോത്ത് ഗ്രൂപ്പ് എഴുതാം. ഗ്രൂപ്പ് ടു എഴുതണം. മെയ് 2024 ഗ്രൂപ്പ് വണ്ണും ഞാൻ എഴുതുന്നുണ്ട്, ഗ്രൂപ്പ് ടു എഴുതുന്നുണ്ട്. ഇതിൻ്റെ കൂടെ സെറ്റ് എയും സെറ്റ് ബിയും എഴുതണം. ഓക്കെ, ഇത് ആറ് പേപ്പറുള്ളൂ, ഇതൊരു പേപ്പർ, ഓക്കെ. അപ്പോൾ അങ്ങനെ പറയുകയാണെങ്കിൽ മൊത്തം 8 പേപ്പറായി. അപ്പോൾ ഇതിൻ്റെ കണ്ടീഷൻ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെയാണ്. മെയ് 2024 ഞാൻ എക്സാം പാസ്സായി കഴിഞ്ഞാൽ മെമ്പർഷിപ്പിൻ്റെ മുന്നേ എനിക്ക് അപ്ലൈ ചെയ്താൽ മതി. അപ്ലൈ ചെയ്യല്ല, മെമ്പർഷിപ്പ് അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ ഈ സെറ്റ് ബിയും സെറ്റ് എയും കംപ്ലീറ്റ് ചെയ്താൽ മതി. ഇവിടെ ഞാൻ ഫസ്റ്റ് ഗ്രൂപ്പ് പാസ്സായ ഒരു സ്റ്റുഡൻറ്റിൻ്റെ കാര്യമാണ് പറഞ്ഞത്, ഇവിടെ സെക്കൻഡ് ഗ്രൂപ്പ് പാസ്സായ സ്റ്റുഡൻറ്റിൻ്റെ കാര്യം പറഞ്ഞത്, ഇവിടെ രണ്ട് ഗ്രൂപ്പും പാസ്സാവാത്തൊരു സ്റ്റുഡൻറ്റിൻ്റെ കാര്യം പറഞ്ഞത്. എന്നിട്ട് ആ സ്റ്റുഡൻറ്റ് മെയ് 2024 ക്വാളിഫൈ ചെയ്ത കഥയാണ് ഇതുവരെ പറഞ്ഞത്. ഇൻ കേസ് ഇങ്ങനെ ആവാതിരിക്കട്ടെ, ഇൻ കേസ് മെയ് 2024 സ്റ്റുഡൻറ്റ് ഫെയിലായി എന്ന് വിചാരിക്കാം. മെയ് 2024 സ്റ്റുഡൻറ്റ് ഫെയിലായി, ഓക്കെ. ഇങ്ങനത്തെ സിറ്റുവേഷൻ ആണ് എന്നുണ്ടെങ്കിൽ അടുത്ത എക്സാം വരുന്നത് നമുക്ക് നവംബർ 2024 ഓക്കെ. നവംബർ 2024 അടുത്ത എക്സാം നമുക്ക് വരുന്നത്. ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ സെറ്റ് എ ആണെന്നുണ്ടെങ്കിൽ സെറ്റ് എ, അല്ലാന്നുണ്ടെങ്കിൽ സെറ്റ് ബി ആണ് എഴുതണം പെൻഡിംഗ് ഉള്ളതെന്നുണ്ടെങ്കിൽ സെറ്റ് ബി. അതുമല്ല രണ്ടും എഴുതണമെന്നുണ്ടെങ്കിൽ സെറ്റ് എ പ്ലസ് സെറ്റ് ബി. ഇങ്ങനെ എഴുതണമെന്നുണ്ടെങ്കിൽ ഇത് ഈ എക്സാമിൻ്റെ മുന്നേ നവംബർ 2024 എക്സാമിൻ്റെ മുന്നേ എഴുതണം. ബിഫോർ എക്സാമിൻ്റെ മുന്നേ എഴുതണം. അപ്പോൾ ഈ ആഫ്റ്റർ എക്സാം ബിഫോർ മെമ്പർഷിപ്പ് എന്നുള്ള കാര്യമൊന്നുമില്ല. ബിഫോർ 2024 എക്സാമിൻ്റെ മുന്നേ സെറ്റ് എ സെറ്റ് ബി സെറ്റ് രണ്ടും ബോത്ത് ഗ്രൂപ്പ് പാസ്സായിട്ടില്ല എന്നുണ്ടെങ്കിൽ സെറ്റ് എ പ്ലസ് സെറ്റ് ബി ഇത് എഴുതണം. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ഒരു കാര്യമാണ്, പലർക്കും ഡൗട്ടുണ്ട്. ഇത് ഐസിയുടെ ഒരു രണ്ട് സ്ഥലത്ത് തന്നെ ഒരു കോൺട്രാവേഴ്സിലായിട്ട് ഇത് കണ്ടിരുന്നു. അത് കാരണമാണ് ഇത് ചെറിയ ടൈം പിടിച്ചത്, ഇതൊന്ന് ഇൻ്റർപ്രിറ്റ് ചെയ്യാൻ കുറച്ച് ടൈം പിടിച്ചത് അതുകൊണ്ടാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് ഈ ഒരു പോയിൻറ്റിൻ്റെ എക്സ്പ്ലനേഷൻ. അടുത്തായിട്ട് ഈ ഓൺലൈൻ മൊഡ്യൂൾസ് MCQ ബേസ്ഡ് ആയിട്ടാണ് എന്ന് പറയുന്നുണ്ട്. ഓക്കെ, ഇതിൻ്റെ റിസൾട്ട് സ്പോട്ടിൽ തന്നെ അറിയാൻ പറ്റും. അത് എക്സാമിന് കഴിഞ്ഞാൽ, എക്സാം ഓൺലൈൻ ആണല്ലോ, അത് കഴിഞ്ഞാൽ അപ്പോൾ തന്നെ നമുക്കത് ഈ ഡ്രൈവിംഗ് ലൈസൻസ് ഒക്കെ എടുക്കുമ്പോൾ നമുക്ക് കാണാമല്ലോ. ഈ ലേണിംഗ് ടെസ്റ്റ് എഴുതി കഴിയുമ്പോൾ 20 ക്വസ്റ്റ്യനിലൊരു എത്ര 10-12 കഴിഞ്ഞാൽ പാസ്ഡ് എന്ന് എഴുതി കാട്ടില്ല. അതേപോലെ തന്നെ സ്പോട്ട് റിസൾട്ട് വരുന്നതാണ് ഒരു പറയുന്നത്. ഇനി ഈ സെൽഫ് ബേസ്ഡ് ഓൺലൈൻ മൊഡ്യൂളിൽ ഏതൊക്കെ സബ്ജക്റ്റുകളാണ് വരുന്നത് നോക്കാം. ഈ മൊഡ്യൂൾ എന്നൊക്കെ പറഞ്ഞ പോലെ ഞാൻ ഇതിന് പറയാൻ ഇഷ്ടപ്പെടുന്നത് ഒരു പേപ്പർ എന്നുള്ളതാണ്. സെറ്റ് എ പേപ്പർ, സെറ്റ് ബി പേപ്പർ, സെറ്റ് സി പേപ്പർ. കാരണം മൊഡ്യൂൾ എന്നൊക്കെ പറയുമ്പോൾ ചിലപ്പോൾ പറയുമ്പോൾ കൺഫ്യൂഷൻ ആവും, എന്താ മൊഡ്യൂൾ പറഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ കുറേ സംഭവം. ഒരു തരത്തിൽ ആലോചിച്ചപ്പോൾ മൊഡ്യൂളാണ്, പക്ഷേ ജസ്റ്റ് ഒരു പേപ്പറായിട്ട് കണക്കാക്കി മതി ഒരു സബ്ജക്റ്റ്. അപ്പോൾ ഈ സെറ്റ് എയിൽ വരുന്നത് നമുക്കറിയാം, നമ്മൾ ആൾറെഡി ഫസ്റ്റ് ഗ്രൂപ്പിൽ ഉണ്ടായിരുന്ന ലോ എന്നുള്ള പേപ്പറാണ്, കോർപ്പറേറ്റ് ആൻഡ് എക്കണോമിക് ലോ. 60 മാർക്ക് സെക്യൂരിറ്റി ലോ, 20 മാർക്ക് എക്കണോമിക് ലോ, 30 മാർക്ക്. ഇതാണ് ഈ സെറ്റ് എയിൽ വരുന്നത്. അതുകൊണ്ടാണ് പറഞ്ഞത് ആൾറെഡി സെക്കൻഡ് ഗ്രൂപ്പ് പാസ് ഒരാൾ ഫസ്റ്റ് ഗ്രൂപ്പ് മെയിൽ എഴുതുന്ന സമയത്ത് ഇതും കൂടെ എഴുതണം എന്ന് പറയുന്നത്. കാരണം ഫസ്റ്റ് ഗ്രൂപ്പിൽ ഈ ലോ ഇല്ലല്ലോ, അതുകൊണ്ടാണ് ഇത് എഴുതണം എന്ന് പറഞ്ഞത്. അടുത്തത് സെറ്റ് ബിയിൽ വരുന്ന സ്ട്രാറ്റജിക് കോസ്റ്റ് ആൻഡ് പെർഫോമൻസ് മാനേജ്മെൻറ്റ്. അത് ഫസ്റ്റ് ഗ്രൂപ്പ് പാസ് ഒരാൾ സെക്കൻഡ് ഗ്രൂപ്പിൽ ഈ SMB എന്നുള്ള സബ്ജക്റ്റ് പുതിയ സിലബസിൽ ഇല്ലല്ലോ, അപ്പോൾ ഈ ഒരു പേപ്പർ അവരെഴുതണം. അതുകൊണ്ടാണ് അവർ ഇങ്ങനെ പറഞ്ഞത്. അതായത് ഫസ്റ്റ് ഗ്രൂപ്പ് പാസ്സായ ഒരാൾ സെക്കൻഡ് ഗ്രൂപ്പിൽ സെറ്റ് ബി എഴുതണം. ഓക്കെ, SMB ആണ്, പക്ക SMB ആണ്, അതിൻ്റെ സിലബസ് നോക്കിയതാണ്. SMBയുടെ അതേപോലെ തന്നെ 3 മൊഡ്യൂളുണ്ട്, ലാസ്റ്റ് ആ കേസ് സ്റ്റഡി ഡൈജസ്റ്റുണ്ട്, എല്ലാ സംഭവങ്ങളുമുണ്ട്. SMB പക്ക SMB അതാണത്. അടുത്തത് സെറ്റ് സി. ഇവിടെയാണ് നമുക്ക് ഒരുപാട് ഓപ്ഷൻസ് ഉള്ളത്. നമുക്ക് ഏത് ഫീൽഡിലാണോ നമുക്കൊന്ന്
പ്രോ ആവാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആ ഒരു ഫീൽഡിലുള്ള പറ്റിയ സംഭവം നമുക്കിവിടെ സെലക്ട് ചെയ്യാൻ പറ്റും. ഫസ്റ്റ് റിസ്ക് മാനേജ്മെൻറ്റ്, സസ്റ്റൈനബിൾ ഡെവലപ്മെൻറ്റ് ആൻഡ് സസ്റ്റൈനബിലിറ്റി റിപ്പോർട്ടിംഗ്, പബ്ലിക് ഫിനാൻസ് ആൻഡ് ഗവൺമെൻറ് അക്കൗണ്ടിംഗ്, IBC, ഇൻ്റർനാഷണൽ ടാക്സേഷൻ, ഇതൊക്കെ നമ്മുടെ 6th പേപ്പറിൽ ഉണ്ടായിരുന്ന സബ്ജക്റ്റാണ്. ദ ആർബിട്രേഷൻ ആൻഡ് കോൺസിലേഷൻ ആക്ട്, ഇതൊരു സബ്ജക്റ്റായിട്ട് വരാൻ മാത്രം ഉണ്ടോ എന്നുള്ളത് നമുക്കറിയില്ലായിരുന്നു. കാരണം അത് അത്രയും വലിയ ടോപ്പിക്കാണ് വരുമ്പോൾ, അതുകൊണ്ടാണ് ഇവർ ഒരു സബ്ജക്റ്റായിട്ട് ഇത് കൊടുത്തത്. ഇതൊരു ചാപ്റ്ററായിട്ടൊക്കെ നമ്മൾ ഇതുവരെ പഠിച്ചിട്ടുള്ളൂ, പക്ഷേ ഇത് മേ ബി വലിയൊരു സബ്ജക്റ്റ് ആവാൻ ചാൻസ് ഉണ്ട്, നമുക്കറിയില്ല അതിനെ പറ്റിയിട്ട്. അടുത്തത് ഫോറൻസിക് അക്കൗണ്ടിങ്, വാല്യുവേഷൻ, ഫിനാൻഷ്യൽ സർവീസസ് ആൻഡ് ക്യാപിറ്റൽ മാർക്കറ്റ്, ഫോറക്സ്. ഓക്കെ, ഇതാണ് ഈ 10 പേപ്പറുള്ളത്. ഇതിൽ ഏതെങ്കിലും എന്തോ എല്ലാ 100 മാർക്കിനുള്ളതാണ്, ഈ 4 പേപ്പർ 100 മാർക്കിനുള്ളതാണ്. അതായത് ഇതിൽ ഏതെങ്കിലും 10 ഒന്ന് നമുക്ക് എടുത്താൽ മതി. ഏതാണോ നമുക്കൊരു സബ്ജക്റ്റ് ഇഷ്ടമുള്ളത് ആ സബ്ജക്റ്റ് നമുക്ക് ഇവിടെ സെലക്ട് ചെയ്യാം. സെറ്റ് ഡി, ഇവിടെയാണ് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ടോപ്പിക് വന്നിട്ടുള്ളത്. ഒന്ന് ദ കോൺസ്റ്റിറ്റ്യൂഷൻ ഓഫ് ഇന്ത്യ, പിന്നെ സൈക്കോളജി ആൻഡ് ഫിലോസഫി, എൻ്റർപ്രണർഷിപ്പ് ആൻഡ് സ്റ്റാർട്ടപ്പ് എക്കോസിസ്റ്റം, ഡിജിറ്റൽ എക്കോസിസ്റ്റം ആൻഡ് കൺട്രോൾ. ഈ സൈക്കോളജിയിൽ യോഗ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇതിൽ ഏതാ എന്നുള്ളത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സബ്ജക്റ്റ് സെലക്ട് ചെയ്യാം, അത് നോക്കിയിട്ട് എടുത്താൽ മതി. ഇതിൽ പലർക്കും പല ഇൻട്രസ്റ്റ് ഉണ്ടാവും. ഇപ്പോൾ പക്ഷേ ഇതിൽ എനിക്ക് തോന്നുന്നത് ഈ എൻ്റർപ്രണർഷിപ്പ് ആൻഡ് സ്റ്റാർട്ടപ്പ് എന്നുള്ളത് അവർക്കും ഒന്നും കൂടെ ബെസ്റ്റ്. കാരണം നമ്മൾ ഫീൽഡ് അല്ല, ഇനി ആരെങ്കിലൊക്കെ സി എ കണ്ടി LLB ചെയ്യാന്നുണ്ടെങ്കിൽ അവർക്ക് ചിലപ്പോൾ മേ ബി ഇതാവായിരിക്കും യൂസ്ഫുൾ, ദ കോൺസെപ്റ്റ് ഓഫ് ഇന്ത്യ തുടങ്ങിയ. ടെക്കി ആണെന്നുണ്ടെങ്കിൽ ഡിജിറ്റൽ എക്കോ, പക്ഷേ അറിയില്ല എന്താണ് ഇത് സബ്ജക്റ്റ് വന്നാലും ഇതിൻ്റെ സിലബസ് കണ്ടാലും മാത്രമേ നമുക്ക് കറക്റ്റായിട്ട് ഒന്ന് പറയാൻ പറ്റുള്ളൂ എന്താണ് നല്ലത് എന്നുള്ളതൊക്കെ. അപ്പോൾ ഇതാണ് ഈ 4 മോഡ്യൂൾസ്. ഇത്ര ഇതിനെപ്പറ്റി ഇമ്പോർട്ടൻ്റ് ആയ കുറച്ച് കാര്യങ്ങൾ പറയാനുള്ളൂ. പിന്നെ ഇതിനെ പറ്റിയിട്ട് കുറേ കാര്യങ്ങൾ നമുക്ക് വേറൊരു നോട്ടിഫിക്കേഷൻ വന്നാൽ മാത്രമേ പറയാൻ പറ്റുള്ളൂ. കുറേ പെൻഡിങ് ഉണ്ട്. ഇത് എക്സാം നമുക്ക് വീട്ടിലിരുത്തിട്ട് എഴുതാൻ പറ്റുമോ, അതുപോലെ തന്നെ ICAI ചാപ്റ്റർ പോകണോ, അതോ ഇനി വേറെ എവിടെയെങ്കിലും ഇപ്പോൾ TCS പോലത്തെ ഏതെങ്കിലും ഒരു ഏജൻസിനെ അവരായിട്ട് അവിടെ വെച്ചിട്ടാണ് നടത്താം. നമുക്ക് കറക്റ്റായിട്ട് ഒരു ക്ലാരിറ്റി ഇതിനെ പറ്റി കിട്ടിയിട്ടില്ല. അപ്പോൾ ഒരു നോട്ടിഫിക്കേഷൻ എന്തായാലും വരാനുണ്ട് ഇതിനെപ്പറ്റിയിട്ട് പല എക്സംഷനെ പറ്റിയിട്ടുള്ള പല നോട്ടിഫിക്കേഷൻസ് വരാനുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഒരു ഓവറാൾ ഒരു എന്താണ് ഈ സെൽഫ് പേസ്ഡ് ഓൺലൈൻ മൊഡ്യൂൾ എന്നതിനെ പറ്റി ഒരു ഓവറാൾ ഐഡിയ കിട്ടിയിട്ടുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ആവശ്യമുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. താങ്ക് ഫോർ വാച്ചിങ് മൈ വീഡിയോ. ഇറ്റ്സ് മീ ഫൈസ് മുഹമ്മദ്.